എല്ലാവർക്കും എക്സാംസ് ഡെയിലി മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലെ ഒക്ടോബർ 2022 എക്സാമിനേഷൻ പ്രോഗ്രാമിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ എക്സാമിനേഷൻ ഒക്ടോബറിൽ നടക്കാൻ പോകുന്നത് എക്സാമിനേഷൻ കാറ്റഗറി നമ്പർ 11/2022 വാച്ച്മാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ളതാണ്. ഓർഗനൈസേഷൻ എക്സാം ഓർഗനൈസേഷൻ വന്നിട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. ടൈപ്പ് ഓഫ് എംപ്ലോയ്മെൻ്റ് കേരള ഗവൺമെൻറ് ജോബ്സ് ആണ്. ടോട്ടൽ വേക്കൻസി വന്നിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് 13 വേക്കൻസികളായിരുന്നു. ലൊക്കേഷൻ കേരളത്തിലെല്ലായിടത്തും ആണ്. അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റ് KDRB.Kerala.Government.in ആണ്. അന്ന് എക്സാം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമുക്ക് അപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനായിട്ടായിരുന്നു അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നത്. അന്ന് അപ്ലൈ ചെയ്യേണ്ടിയിരുന്ന ഡേറ്റ് ആയിരുന്നു 29/6/2022 മുതൽ ക്ലോസ് ചെയ്തിരുന്നത് 30/7/2022. അതുപോലെ ക്വാളിഫിക്കേഷൻ വേണ്ടിയിരുന്നത് 7th സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ബോർഡ് ഓർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇക്വാലൻറ്റ് ഫ്രം റെക്കഗ്നൈസ്ഡ് ബോർഡ് യൂണിവേഴ്സിറ്റി. ഓക്കെ. ഇനി ഏജ് ലിമിറ്റ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയ്ക്കായിരുന്നു. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയായിരുന്നു. സാലറി വന്നിട്ട് 23,000-50,200 ഇടയ്ക്കായിരുന്നു. സെലക്ഷൻ പ്രൊസീജിയർ പറയുന്നത് റിട്ടേൺ എക്സാമും ഇൻ്റർവ്യൂ ആണ്. ആപ്ലിക്കേഷൻ ഫീ എന്നുണ്ടായിരുന്നത് ജനറൽ ഒ ബി സി ക്യാൻഡിഡേറ്റിന് 300 എസ് സി എസ് ടി ക്യാൻഡിഡേറ്റിന് 300 എന്നാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഞാനത് തിരുത്തി എഴുതുന്നതായിരിക്കും. സിലബസ് വന്നിട്ട് പാർട്ട് വണ്ണില് പൊതുവിജ്ഞാനവും ആനുകാലികവും, മീൻസ് ജനറൽ നോളജ് കറണ്ട് അഫയേഴ്സ്. പാർട്ട് ടൂവില് ഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, മാത്തമാറ്റിക്സ്, മെൻ്റൽ എബിലിറ്റി, ടെസ്റ്റ് ഓഫ് റീസണിങ്. പാർട്ട് 3 വന്നിട്ട് ജനറൽ ഇംഗ്ലീഷ് അഥവാ ജനറൽ ഇംഗ്ലീഷ്. ഓക്കെ. പാർട്ട് 4 പ്രാദേശിക ഭാഷ മലയാളം, തമിഴ്, കന്നഡ. റീജിയണൽ ലാംഗ്വേജസ് ആണ്. മലയാളം സംസാരിക്കുന്ന ആൾക്കാർക്ക് മലയാളം, തമിഴ് സംസാരിക്കുന്ന ആൾക്കാർക്ക് തമിഴ്, കന്നഡ സംസാരിക്കുന്ന ആൾക്കാർക്ക് കന്നഡ. പാർട്ട് 5 അടിസ്ഥാന ശാസ്ത്രം അഥവാ ഊർജ്ജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, ബേസിക് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. പാർട്ട് 6 ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ, അതായത് ടെമ്പിൾ അഫയേഴ്സ്, ഹിന്ദു കൾച്ചർ ആൻഡ് കസ്റ്റം, വേരിയസ് ദേവസ്വം ബോർഡ്സ് എക്സെട്ര. ഇനി മാക്സിമം മാർക്ക് വരുന്നത് എക്സാമിന് 100 മാർക്കിലാണ്. ഡ്യൂറേഷൻ 1.5 മണിക്കൂറാണ്. മീഡിയം ഓഫ് ക്വസ്റ്റ്യൻസ് മലയാളം, റീജിയണൽ ലാംഗ്വേജ് ഉണ്ടാകും, പിന്നെ ഇംഗ്ലീഷ്. അഡ്മിഷൻ ടിക്കറ്റ്സ് നമുക്ക് KDRB.Government.in നിന്നും കിട്ടുന്നതായിരിക്കും. അതെന്ന് മുതലാന്ന് വെച്ചാൽ ഈ മാസം 26 മുതലാണ്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് സിലബസിൽ കുറേ ടോപ്പിക്സ്, മെയിൻ ടോപ്പിക്സ് തന്നിട്ടുണ്ട് എക്സാമിനേഷൻ പ്രോഗ്രാമിൻ്റെ. പക്ഷേ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തിട്ട്, ക്വാളിഫിക്കേഷൻ പ്രിസ്ക്രൈബ്ഡ് ഫോർ ദ പോസ്റ്റ് മേ ഓൾസോ അപ്പിയേഴ്സ് ഇൻ ദ ക്വസ്റ്റ്യൻ പേപ്പർ. ദർ ഇസ് നോ അണ്ടർടേക്കിംഗ് ദാറ്റ് ഓൾ ദ ടോപ്പിക് മെൻഷൻ അണ്ടർ ദ സബ് ഹെഡ് മെയിൻ ടോപ്പിക്സ് മേ കവർ ദ ക്വസ്റ്റ്യൻ പേപ്പർ. അതായത് ക്വാളിഫിക്കേഷൻ, അവർ പ്രിസ്ക്രൈബ് ചെയ്ത ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരാം. അതുകൂടാതെ നമ്മളിവിടെ മെയിൻ ടോപ്പിക്സ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ മെയിൻ ടോപ്പിക്സിൻ്റെ സബായിട്ട് കുറേ ടോപ്പിക്സ് ഉണ്ടാവും. അതിൽ നിന്നൊക്കെ എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതെല്ലാം അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. എല്ലാ ടോപ്പിക്സും സിലബസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന എല്ലാ ടോപ്പിക്സും മെൻഷൻ ചെയ്തിട്ടില്ല. വേറെ സബ് ടോപ്പിക്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നാണ് പറയുന്നത്. വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എക്സാമിനേഷൻ ഹാളിൽ പോകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ എക്സാം എഴുതാൻ വേണ്ടി പെർമിറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എക്സാമിന് പോകുമ്പോൾ ഐ ഡി പ്രൂഫ് കൊണ്ടുപോകണം. ഐ ഡി പ്രൂഫ്, ഒറിജിനൽ ഐഡൻറ്റിറ്റി പ്രൂഫ്, ഐ ഡി പ്രൂഫ് അഥവാ വോട്ടേഴ്സ് ഐ ഡിയോ പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ ഒക്കെ കൊണ്ടുപോകാതെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എക്സാം എഴുതാൻ വേണ്ടി അവർ നമ്മളെ പെർമിറ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. വേറെ ഇപ്പോൾ നമ്മൾ അവർ എക്സാം ഹാളിലേക്ക് എൻട്രി ചെയ്യുന്ന ടൈം പറഞ്ഞിട്ടുണ്ടാകും. അത് ആ ടൈം ഇട്ട് ലേറ്റ് ആയിട്ട് വരുന്ന ആൾക്കാരെയും എക്സാം എഴുതാൻ വേണ്ടി പെർമിറ്റ് ചെയ്യില്ല. അതുപോലെ കാൻഡിഡേറ്റ്സ് ഒരിക്കലും വാച്ച്, റിസ്റ്റ് വാച്ച്, സ്മാർട്ട് വാച്ച്, ക്യാമറ വാച്ച്, ഓർ എനി അതർ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് സച്ച് എസ് മൊബൈൽ ഫോൺ, ഡിജിറ്റൽ ഡയറി, പെൻ ഡ്രൈവ്, കാൽക്കുലേറ്റർ, ഇലക്ട്രോണിക് പെൻ, സ്കാനർ, ക്യാമറ പെൻ, ഹെൽത്ത് ബാൻഡ്, ബ്ലൂടൂത്ത്, എയർഫോണ്,
മൈക്രോഫോണ് പേജർ എക്സെട്ര ആൻഡ് ടു ദ എക്സാമിനേഷൻ ഹാൾ. ഇതൊക്കെ കൊണ്ട് എക്സാമിനേഷൻ ഹാളിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാലും എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതും കൊണ്ടുപോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ സ്ട്രിക്റ്റായിട്ട് വായിച്ച് നോക്കിയിട്ട് പോവുക. പല എക്സാമുകൾക്ക് ഇപ്പോൾ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് വരുന്നു. ചില എക്സാമുകൾക്ക് ഓർണമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്ത് പോകാൻ പാടില്ല, ഗോൾഡ് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കി അത് ഫോളോ ചെയ്ത് പോവുക. അതുപോലെ തന്നെ മിക്കവാറും ഇപ്പോൾ എക്സാമുകൾക്ക് മാസ്ക് കമ്പൽസറി ആണ്. മാസ്ക് ഇല്ലാതെ ഒന്നും എക്സാം എഴുതാനായിട്ട് പെർമിറ്റ് ചെയ്യില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വായിച്ച് പോവുക. പിന്നെ നമ്മൾ എക്സാമിനേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സാമിനേഷൻ്റെ മാർക്ക് ലിസ്റ്റ്, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ്റെ ആൻസർ കീ www.kdrb.kerala.gov.in എന്ന് പറയുന്ന KDRB കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ആൻസറിനെ പറ്റി, ആൻസർ കീയിൽ എന്തെങ്കിലും ആൻസറിനെ പറ്റി എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ ആൻസർ കീ KDRB പബ്ലിഷ് ചെയ്ത ദിവസം മുതൽ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഇൻ കേസ് നമ്മൾ ആ 7 ദിവസം കഴിഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ അവരത് കൺസിഡർ ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് എന്താണ് ഒക്ടോബർ 2022 നടക്കാൻ പോകുന്ന KDRB എക്സാമിനേഷൻ പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്ത് അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എക്സാം സ്റ്റൈൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാറ്റ്സ് ഓൾ. താങ്ക് യു.